പപ്പിക്കുട്ട ഇത് വെയിറ്റ് ഇത് കണ്ടോ? ഇത് ഞാൻ എൻ്റെ ഈ കയ്യിലോട്ട് വെക്കുവാണേ. നമ്മൾ പണ്ട് കളിച്ചില്ലേ ആ കളിയാണേ. എന്നിട്ട് ഏത് കയ്യിലാണോ? വെയിറ്റ് ആയില്ല. സിറ്റ് കണ്ടിനോ? ഏത് കയ്യിലാ? എടാ മിടുക്ക, കറക്റ്റ് കണ്ടിച്ചു കേട്ടോ. ഇച്ചിരി ബാക്കിയിരുന്നേ ഇത്രയൊക്കെ തള്ളിക്കറണ്ട. ഇച്ചിരി ബാക്കിയിരുന്നേ, അങ്ങോട്ട് മാറുന്നേ. നമ്മുടെ ചോട്ടും ദിലീപ് ഏട്ടനും ഒക്കെ കളിച്ചുകൊണ്ടിരുന്ന കളിയാണേ. ഒരു പാത്രം വെച്ച് കളിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കയ്യിൽ ചുമ്മാ കാണിക്കുക. ഇതുണ്ടോ? ഇത് ഞാനിങ്ങനെ ഒളിപ്പിച്ച് നോക്കോട്ടടാ. ഈ കൈ വെച്ചേ. വെയിറ്റ് എന്നിട്ട് ഞാൻ ഇങ്ങനെ ഏത് കയ്യിലാ? എടാ അവനതും കണ്ടുപിടിച്ചു കേട്ടോ. ഇനി നമ്മൾ കയ്യൊന്ന് മാറ്റി വെക്കാൻ പോവാണ്. ആണ്ടു അല്ല പപ്പി വെയിറ്റ് ഉണ്ടോ? ഇത് ഈ നോ വെയിറ്റ് ഇച്ചിരി ബാക്കിയിരുന്നേ. ആ സിറ്റ് അതായത് ഇത് ഞാനിത് വെയിറ്റ് ഇത് ഈ കൈ വെക്കുവാണേ. ഏത് കയ്യിലാ? എടാ അവനൊന്ന് കറക്റ്റ് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. എടാ മന്ത്രവാദി, കള്ളച്ചിറക്ക അവിടെ ഇരുന്നേ. സിറ്റ് പപ്പിക്കുട്ടാ. ഇത് ഈ കയ്യിൽ എവിടെയോ ഉണ്ടേ. ഏത് കയ്യിലാ? അയ്യേ ചാമ്മിപ്പോയി. ചക്കയിട്ട് മൊയിലകത്ത് പപ്പി ചാമ്മിപ്പോയി. എന്നാലും നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? 2 കയ്യിലേ ഉള്ളല്ലേ? ഓക്കെ, ഇനി അവനെ കാണിക്കാതെ വെച്ച് നോക്കാം. ഇനി കാണിച്ചിട്ട് വെച്ചിട്ടാണോ പുള്ളി കണ്ടുപിടിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇപ്രാവശ്യം കണ്ടില്ലല്ലോ. ഇനി ബാക്കിന്ന് ഇച്ചിരി ബാക്കിന്ന് ഇത് ഞാൻ ഈ കയ്യിലോട്ട് ഇടുവാണേ. എടാ ഇത് പപ്പി ഇത് ഈ കയ്യിലുണ്ട്. ഇത് ഏത് കയ്യിലാ? ഇവനിത് കണ്ടിട്ട് ഓർത്തിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അതാ നമ്മൾ കൈ കാണിക്കാതെ പുള്ളിയെ കാണിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തെറ്റിപ്പോയി. എടാ കള്ള, നിൻ്റെ നമ്പരൊക്കെ നമുക്ക് മനസ്സിലായി കേട്ടോ. പൂച്ചു എന്നാ നീ പൂച്ചു എന്നാ. പപ്പി മാറുന്നേ. അങ്ങോട്ട് മാറിക്കേ. അങ്ങോട്ട് മാറിയിരുന്നേ. വെയിറ്റ് പൂച്ചു ഇത് ഏത് കയ്യിലാ? എന്നാ 2 കയ്യിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്നാ പൂച്ചു എന്നാടാ കണ്ട പപ്പീനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കാണിക്കുവാണ്. അപ്പോൾ കയ്യിലുള്ളത് കാണിച്ചിട്ട് നമുക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ വെയിറ്റ് അപ്പോൾ ഇത് ഞാൻ ചുരുട്ടുവാണ്. വെയിറ്റ് ഏത് കയ്യിലാ? എടാ മിടുക്ക, ഭയങ്കരമായിട്ട് ഓർമ്മശക്തി ഉണ്ട് കേട്ടോ. അതാണ് പുള്ളി ഓർത്തിരുന്നിട്ടാണ്. ഞാനോർത്ത് നിൻ്റെ കണ്ണിൽ എക്സ്റേ കാണുമെന്ന്. കള്ളച്ചിറക്ക മാറിക്കേ പൂച്ചോ. പപ്പി ഇത് ഇതിൻ്റെ അതാ ആമ്പടാ. ഏത് കൈ പഴുക്ക? നോ സിറ്റ്. ഏത് കൈ പഴുക്ക? മേടുക്ക. വെയിറ്റ്. ഏത് കയ്യിലാ പഴുക്ക? പപ്പി ഇങ്ങോന്നേ. നോ പാണ്ടു മാറുന്നേ. അങ്ങോട്ട് മാറുന്നു. സിറ്റ് പാണ്ടു സിറ്റ്. പപ്പി ഇങ്ങോന്നേ. പപ്പി ഇവിടാ സിറ്റ്. പൂച്ചു ഇങ്ങോട്ട് വാ. നോ വെയിറ്റ്. പാണ്ടു പപ്പി പൂച്ചു നോ വെയിറ്റ്.
പാണ്ഡു സിറ്റ്. പാണ്ഡു സിറ്റ്. പപ്പി. പാണ്ഡു. നോ. പപ്പി. പാണ്ഡു. പൂച്ചു. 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 നോ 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 നോ. പൂച്ചു. പൂച്ചു വാ. നമ്മൾ ഏറ്റവും ആദ്യം കാണിച്ചില്ല ഓരോരുത്തരുടെ പേര് വിളിച്ചിങ്ങനെ ട്രീറ്റ് കൊടുക്കുന്നത്. നമ്മൾ അതൊന്ന് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തരെ സ്റ്റേ ചെയ്തിട്ട് ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ഡോഗ്സ് ഉണ്ടെങ്കിൽ ഓരോരുത്തരെ സ്റ്റേ ചെയ്യിച്ചിട്ട് ഇൻഡിവിജ്വലായിട്ട് പേര് വിളിച്ച് നമുക്ക് പിന്നെ അവരിലോട്ട് ആക്സസ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പം എത്ര ട്രെയിനിങ് കൊടുത്താലും ഇങ്ങനെ ഒരു പ്രാക്ടീസ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരെ ഒന്നിച്ചിരുത്തിയിട്ട് നമ്മൾ ഒരാളുടെ പേര് വിളിച്ച് ചിലപ്പോൾ ആ കൊടുത്ത് എല്ലാവരും വന്നിരിക്കും. നമ്മളിതുവരെ അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 2-3 കമാൻഡൊക്കെ നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ആ ഐഡിയ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരി കൂട്ടുകാരെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊരു ടാറ്റാ.